ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ആമസോൺ എന്നുള്ളൊരു കൊറിയറാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. കത്രിക എടുക്കാൻ നേരമില്ലാത്ത കാരണം ഞാൻ പിന്നെ കൈകൊണ്ട് തന്നെ പിച്ച് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇങ്ങനെ പൊളിക്കാൻ നോക്കിയപ്പോൾ പറ്റിയില്ല കേട്ടോ. ഞാൻ വെച്ചു പണി പാളു ചോദിച്ചു. പിന്നെ ഞാൻ നന്നായിട്ട് ശക്തിയിൽ അങ്ങോട്ട് വലിച്ചപ്പോൾ അത് കീറിപ്പോകുന്നു കേട്ടോ. പേപ്പറിൻ്റെ ഒരു കവറായിരുന്നു. ഉള്ളിൽ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നായിരുന്നില്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ. ഒന്ന് അമ്മയുടെ സാരിയും ഒന്ന് എനിക്കുള്ള കുർത്തയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കുള്ള കുർത്തയാണ് ഇന്ന് നമ്മൾ അൺബോക്സിങ്ങിൽ കാണാൻ പോകുന്നത്. കുർത്തയുടെ പിക്ക് ഞാൻ ഇവിടെ കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കുറേ നാളായിട്ട് കാർട്ടിലിട്ട് വെച്ചേക്കുന്ന കുർത്തിയായിരുന്നു. ഇപ്പോഴാണ് ഞാനത് മേടിക്കേണ്ടത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ 900 റുപ്പീസാണ്. 899 ആണ്, ₹1 കുറവാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കളർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളറാണ്, പക്ഷെ ഭയങ്കര ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആലിയ കട്ടുള്ള കുർത്തിയാണ് കേട്ടോ. എനിക്ക് പിന്നെ പുതിയത് എന്ത് കിട്ടിയാലും ഇതുപോലെ മണക്കണ ഒരു ശീലമുള്ള കാരണം ഞാൻ മണത്ത് നോക്കി, നല്ല സ്മെല്ലായിരുന്നു. എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. ഞാൻ M സൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അടിപൊളി കുർത്തിയാണ് കേട്ടോ. ബൈ.